ഗൈസ്, ഇപ്പൊ ഞാൻ ഉള്ളത് നമ്മളെ മൂന്നാറിലത്തെ പറക്കാട്ട് റിസോർട്ടിലാട്ടോ. നേരെ ഞാൻ റെസ്റ്റോറന്റിലേക്ക്. ഫുഡിന്റെ കാര്യത്തിൽ ഇവിടെ ഇല്ലാത്ത ഫുഡ് ഐറ്റംസ് ഇല്ല ഗൈസ്. ഈവൻ ഉപ്പിലിട്ട മാങ്ങ വരുന്നുണ്ട്. ഇനി നേരെ നമുക്ക് റൂമിലേക്ക്. പൂൾ സൈഡിൽ വരുന്ന ഒരു 2 BHK റൂമാട്ടോ നമ്മൾ എടുത്തത്. പിന്നെ ഇവിടുത്തെ എന്റെ ഫേവറേറ്റ് സ്പോട്ടാണ് ഇത്. ഇവിടെ പിന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റൂംസ്. ഓരോ റൂമിനും ഡിഫറെന്റ് വ്യൂമാണ്, അതിനനുസരിച്ചുള്ള വൈബുമാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവമാണ് ഈ കേവ് ഹൗസ്. പിന്നെ നൈറ്റ് ഇവിടെ DJ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഡേ കഴിഞ്ഞു.